ഇതെന്തോ എന്തെങ്കിലും നേർച്ചയാണോ എവിടെയും പോന്? പ്ലീസ് ഹെൽപ്പ് വിത്ത് വിജയ് TV. മറ്റേ ബിഗ് ബോസ് സീസൺ 9 കണ്ടിപ്പാ പോയി തരുവേ, അതിനാണോ ഈ മൈത്താണ്ടി നടന്നു പോകുന്നത്? അതിനുവേണ്ടിയാണോ ഇങ്ങനെ അവരാദരങ്ങൾ കാണിക്കുന്നത്? முடிஞ்ச அளவுக்கு இந்த வீடியோ ஷேர் பண்ணுங்க. ബിഗ് ബോസിൽ കയറാൻ വേണ്ടി എല്ലാവർക്കും ഷെയർ பண்ணுங்க. മുട്ടല അഴിഞ്ഞ് നടക്കുന്നു, ഫ്ലെക്സും പിടിച്ചു മാണങ്ങള്. അയ്യോ, ഇവന്മാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിലും ഉണ്ട് ഇതുപോലെ കുറെ മുതുക്ക് വാണങ്ങൾ, കുറെ എണ്ണം ഇതുപോലെ ചെയ്യുന്നവന്മാരുണ്ട്. ഇപ്പൊ കൂത്തുകളെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അവന്മാരെ ബിഗ് ബോസ് കയറ്റാൻ വേണ്ടി മലയാളികളും കുറെ ഇതുപോലെ കടന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ ഇവനെയൊന്നും ഞാൻ കളിയാക്കേണ്ട കാര്യമില്ല. ആദ്യം മലയാളികളെ കളിയാക്കിയിട്ട് ഞാൻ അടുത്ത സ്ഥലത്തോട്ട് പോയാൽ മതിയല്ലോ.